ഹായ് ഹലോ നമസ്കാരം. മിയാൻമേ കലുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹെയർ ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണെന്ന്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ താരന് വേണ്ടിയുള്ളൊരു ഹെയർ പാക്കൊക്കെ തയ്യാറാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് മുടിക്ക് നല്ല കരുത്തോടെ വയ്ക്കാനും മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനും ചെറിയൊരു പ്രോട്ടീൻ എല്ലാം ചേർന്ന ഒരു ഹെയർ പാക്കാണ്. ഒരുപാട് തിക്കായിട്ടുള്ള പാക്കല്ല, ഒരു ചെറുതായിട്ട് ഉള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ മുടി നല്ല ഷൈനിങ് ആയിട്ടും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഹെയറിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ ഹെയർ പാക്ക് തയ്യാറാക്കിയിടുന്നത്. അപ്പോൾ നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാടൻ മുട്ട കിട്ടിയില്ലെങ്കിൽ അല്ലാത്ത മുട്ട എടുക്കാം. ഒരു മുട്ട മതി. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെമ്പരത്തി പൂവാണ്. മുടി നല്ല ഷൈനിങ് ആയിട്ട് വയ്ക്കാനും അതുപോലെ തന്നെ മുടി നല്ല കരുത്തോടെ വളരാനും സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി പൂ എന്ന് പറയുന്നത്. ചെമ്പരത്തിയുടെ പൂവും ഇലയും എല്ലാം നല്ലതാണ് മുടിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയുടെ പൂവാണ്. പൂവ് കൊണ്ടുള്ള ഹെയർ പാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ചെമ്പരത്തി പൂവ് എല്ലാം ഇതുപോലെ ഇറുത്തെടുക്കണം. നമുക്കിതിൻ്റെ ഇതളുകൾ മാത്രം മതിയാവും. ചെമ്പരത്തിയുടെ ഈ ഇതളുകൾ മാത്രം മതി. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളെല്ലാം ഇതുപോലെ ഇറുത്തെടുക്കണം. ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ചുവപ്പ് കിട്ടിയില്ലെങ്കിൽ ഏത് കളർ വേണോ എടുക്കാം. ഇനി ചെമ്പരത്തിയുടെ പൂവെല്ലാം നന്നായിട്ട് ഇതുപോലെ ഇറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു മുട്ടയാണ്. ഈ ഒരു മുട്ട ഫുള്ള് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഈ ചെമ്പരത്തി പൂവും മുട്ടയും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മളിതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂവും മുട്ടയും കൂടെ ചേർക്കുമ്പം ആ റെഡ് കളറല്ല, ഒരു ബ്ലാക്ക് കളർ കണക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. തലേന്ന് എടുത്തു വെച്ച പുളിച്ച കഞ്ഞിവെള്ളം. അത് ഏത് അരിയുടെ ആയിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം വേണം. അതും കൂടെ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. കഞ്ഞിവെള്ളത്തിൽ ഇത് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ടയും ചെമ്പരത്തിപ്പൂവും കൂടെ ചേർത്തതാണിത്. മുട്ടയും ചെമ്പരത്തിപ്പൂവും കൂടെ മാത്രം അരച്ചപ്പോൾ റെഡ് കളർ മാറി ഒരു ബ്ലാക്ക് കളറായി. ഇപ്പോൾ കഞ്ഞിവെള്ളം ചേർത്തപ്പോൾ കണ്ടോ, അതിൻ്റെ വെള്ളത്തിന് ആ ഒരു റെഡ് കളർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹെയർ പാക്കാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനും ഇത് നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. മുടി നല്ല കരുത്തോടെ വളരാനും പൊട്ടിപ്പോവാതിരിക്കുക അങ്ങനെയുള്ള എല്ലാത്തിനും നല്ലതാണ് ഈ ഒരു ഹെയർ പാക്ക്. മുട്ട ചേർത്തിട്ടുള്ളതുകൊണ്ട് പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി ഷൈനിങ് ആയിട്ട് വയ്ക്കാനും അത് ഒരുപാട് ഡ്രൈ ആയി പോവാതിരിക്കാനുള്ള നല്ലൊരു ഹെയർ പാക്കും കൂടിയാണ്. പിന്നെ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യണം. ഇതുപോലെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ ഹെയറിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുട്ടയ്ക്ക് ചെറിയൊരു സ്മെല്ലുണ്ടാവും. അത് നമ്മളങ്ങ് കഴുകി കളഞ്ഞാൽ മതി. വേണമെങ്കിൽ നമുക്ക് ചെമ്പരത്തി താളി ഉപയോഗിച്ച് തന്നെ ഹെയർ വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്ക് മുട്ടയുടെ സ്മെല്ല് മാറാനായിട്ട് കഴുകിക്കളയാം. ഇത് ഹെയറിൽ അത്രയും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. മുടി പൊട്ടിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ നമ്മുടെ ഹെയറിൽ പ്രോട്ടീൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പം മുട്ട ഉള്ളി കഴിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇതുപോലെ പാക്കാക്കി ചെയ്യുന്നതും
മുടിക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്താലും എന്തൊക്കെ ഹെയറിൽ തേച്ചാലും നമ്മൾ ഫുഡും കൂടെ അതുപോലെ പ്രോട്ടീനും വിറ്റാമിൻസ് എല്ലാം അടങ്ങിയ ഫുഡും കൂടെ കഴിക്കണം. എങ്കിലേ നമ്മുടെ മുടി വളർച്ചയും കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണും വരേക്കും ബൈ.